കണ്ണൂർ ജില്ലയിൽ ദേശീയപാത ആറുവരിയാക്കുന്ന പ്രവൃത്തി ശരവേഗത്തിലാണ് പുരോഗമിക്കുന്നത്. അവിശ്വസനീയമായ രീതിയിലാണ് എല്ലാ എതിർപ്പുകളെയും മറികടക്കാൻ സർക്കാർ സംവിധാനങ്ങൾക്കായത്. എല്ലാം മുറപോലെ എന്ന പതിവ് രീതി മാറ്റി നഷ്ടപരിഹാരത്തുകയും പെട്ടെന്ന് ലഭ്യമാക്കിയപ്പോൾ തുടക്കത്തിലുണ്ടായിരുന്ന ആശങ്ക നാട്ടുകാർക്ക് മാറി. കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറുന്ന പ്രവൃത്തിയാകും ഈ ദേശീയപാത നവീകരണം. മലബാറിന്റെ വികസന കുതിപ്പിൽ ഏറെ നിർണായകമാകാൻ പോവുകയാണ് ഈ ബൈപ്പാസ്. നമ്മുടെ പ്രധാനപ്പെട്ട നഗരങ്ങളെ എല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് കണ്ണൂരിലെ ഏറ്റവും വലിയ ബൈപ്പാസിൻ്റെ നിർമ്മാണം ഇപ്പോൾ പുരോഗമിക്കുന്നത്. വലിയ പ്രതിഷേധങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉയർന്നിരുന്നത്. പക്ഷേ ഇച്ഛാശക്തിയോടുകൂടി സർക്കാർ എല്ലാറ്റിനെയും അതിജീവിച്ചിരിക്കുകയാണ്. അർഹമായ നഷ്ടപരിഹാരം എല്ലാവർക്കും നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രവൃത്തി വേഗത്തിലാക്കാൻ സഹായകമായത്. ദേശീയപാത 66 ആറുവരിയാക്കുന്നതിൻ്റെ ഭൂമി നിരപ്പാക്കൽ പ്രവൃത്തിയാണ് ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നത്. ഭൂമി നിരപ്പാക്കലാണ് നിർമ്മാണത്തിലെ ഏറ്റവും സങ്കീർണമായ പ്രവൃത്തി. അത് പൂർത്തിയായാലുടൻ പുത്തൻ സാങ്കേതികവിദ്യയിൽ അതിവേഗം ടാറിങ്ങിലേക്ക് കടക്കാൻ കഴിയും. കണ്ണൂർ ജില്ലയിൽ ഭൂമി നിരപ്പാക്കൽ പ്രവൃത്തി ശരവേഗത്തിലാണ് പുരോഗമിക്കുന്നത്. ഒരിക്കലും നടക്കില്ലെന്ന് 2 വർഷം മുമ്പ് വരെ പറഞ്ഞ പദ്ധതിയാണ് ഇന്ന് ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പുരോഗമിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ 22 വില്ലേജുകളിലായി 63.55 കിലോമീറ്റർ ദൂരത്തിലാണ് ആറുവരി പാത കടന്നുപോകുന്നത്. ജില്ലയിൽ മാത്രം ഏറ്റെടുക്കേണ്ടി വന്നത് 200.56 ഹെക്ടർ ഭൂമി. 2,260 കോടി രൂപയാണ് നഷ്ടപരിഹാരമായി നൽകിയത്. പദ്ധതിയുടെ തുടക്കത്തിൽ ഈ കണക്ക് കേട്ട് മൂക്കത്ത് വിരൽ വച്ചവരാണ് നമ്മൾ. പക്ഷേ കേന്ദ്രവും സംസ്ഥാനവും കൈകോർത്തപ്പോൾ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ പദ്ധതിക്ക് ജീവൻ വെച്ചു. കീഴാറ്റൂരിലടക്കം എതിർപ്പുകൾ കത്തിപ്പടർന്നപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ പതറിയില്ല. മറ്റൊരു നന്ദിഗ്രാമാകും കീഴാറ്റൂരെന്ന് പറഞ്ഞ് സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ UDF കിണഞ്ഞു ശ്രമിച്ചപ്പോഴും നിശ്ചയദാർഢ്യത്തോടെ 1ാം പിണറായി സർക്കാർ നിലയുറപ്പിച്ചു. ഇടതു ആശയങ്ങളെ ഒരു ചിറകിലേറ്റി നടന്ന ശാസ്ത്ര സാഹിത്യ പരിഷത്തടക്കം മുഖം തിരിച്ചപ്പോഴും ഇടതു സർക്കാർ കുലുങ്ങിയില്ല. കേന്ദ്ര പദ്ധതിയായിട്ടുകൂടി BJP അടക്കം കീഴാറ്റൂരിൽ സമരം നടത്തി. ഭൂമി ഏറ്റെടുക്കുന്നതിനും 25% നഷ്ടപരിഹാരത്തുക നൽകാൻ തയ്യാറായി നിന്നതിനും മുഖ്യമന്ത്രി പിണറായി വിജയനെ അഭിനന്ദിച്ചുകൊണ്ടേയിരുന്ന കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയും വികസനത്തിൽ രാഷ്ട്രീയം കലർത്താതെ വേറിട്ട് നിന്നു. ഇതിൻ്റെയെല്ലാം ആകെ തുകയാണ് ഈ ദേശീയപാതയുടെ നിർമ്മാണം. 4 പാലങ്ങൾ കണ്ണൂർ ജില്ലയിൽ മാത്രം വേണം. പെരുമ്പ, കുപ്പം, കുറ്റിക്കോൽ, പാപ്പിനിശ്ശേരി, തുരുത്തി എന്നിവിടങ്ങളിലാണ് പാലങ്ങൾ പണിയുക. 7 മേൽപ്പാലങ്ങളും 10 വയഡക്ടറുകളും പദ്ധതിക്കായി ജില്ലയിൽ മാത്രം വേണം. ഗതാഗത കുരുക്കിലമരുന്ന നാടിന് പുത്തൻ സ്വാതന്ത്ര്യമാണ് ദേശീയപാത വികസനത്തിലൂടെ ഉണ്ടാകാൻ പോകുന്നതെന്നാണ് നാടിൻ്റെ പ്രതികരണം. വികസനം അത്യാവശ്യമാണ്. ഏത് റോഡായാലും ഏറ്റവും നന്നായ ഒരു നടപടിയാണ്. കാരണം നിങ്ങൾ കീഴാറ്റൂർ സമരം ചെയ്ത് ഈ രാജ്യത്തെ ഭരിക്കുന്ന കേന്ദ്രം ഭരിക്കുന്ന കക്ഷി, ഇവിടുത്തെ UDF, എല്ലാ നേതാക്കന്മാരും പങ്കെടുത്തിട്ടുള്ള സമരമാണ്. ആകെ കൊട്ടികോശി ബഹളാക്കി വയ്യാടത്തെ ഈ ഭൂവുടമ ആ കൊടുക്കേണ്ട സ്ഥലം കൊടുക്കേണ്ട ഉടമകൾ മുഴുവൻ ഗവൺമെൻറ്റിന് കള്ളാസ് കൊടുത്ത് പൈസയും വാങ്ങി. ഇപ്പോൾ അത് അവർ സന്തോഷിച്ച് ജീവിക്കുന്നു. അവിടെ എന്താ കുഴപ്പം? നിങ്ങൾ ഉണ്ടാക്കിയ കുഴപ്പം ഈ രാജ്യം ഇതുവരെ ഭരിച്ചവരും ഇനി ഭരിക്കേണ്ടവരും എല്ലാം അതിൻ്റെ പങ്കാളിയാണ്. BJP മുതൽ കോൺഗ്രസ്, UDF, ലീഗുകാർ, മറ്റുള്ളവർ എല്ലാവരും ഇതിന് ഉത്തരവാദികളാണ്. ഈ കുരുക്ക് നിങ്ങൾ ഈ രാജ്യത്തെ പത്രക്കാർക്കും ചാനലുകാർക്കും എല്ലാ ആളുകൾക്കും അറിയുന്ന കാര്യമാണ്, അനുഭവിക്കുന്നതാണ്. നമ്മൾ ഹൈവേന്ന് ഇത് കണ്ണൂർ എത്തണ്ടെങ്കിൽ 2 മണിക്കൂർ വളവണ്ണം അവിടെ നിന്ന്. അപ്പോൾ എത്രയോ അനുഭവമുണ്ട് നമുക്കെല്ലാം. എന്നിട്ട് ഇന്ന് വരെ അതിന് പരിഹാരം ഇന്ന് വരെ ഒരു ഭരണാധികാരിയും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് ആർജവത്തോടു കൂടി അത് ചെയ്യാൻ തുനിയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ട എല്ലാവരും ആടെ കക്ഷി രാഷ്ട്രീയമൊന്നും ആവശ്യമില്ല. ഡെയിലി ഇന്ന് 1000 കണക്കിന് വാഹനം പുറത്തിറങ്ങുന്നു. ഒരു കുടുംബത്തിൽ 4 ആളുണ്ടെങ്കിൽ 5-6 വാഹനങ്ങൾ ഇത് രാവിലെയും വൈകുന്നേരം പുറത്തിറങ്ങുമ്പോഴുള്ള അവസ്ഥ എന്താണ്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വളരെ ദയനീയമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതി. ഈ 20 തന്നെ പോയാൽ ഒരു 10-15 കൊല്ലത്തെ ദൈർഘ്യം വെച്ചുകൊണ്ടുള്ള വികസനമായിരിക്കണം നമുക്ക് ഏറ്റവും പ്രധാനം. അതാണ് പ്രധാനമായിട്ട് പറയുന്നത്.
ഒരു പദ്ധതിക്കായി ലക്ഷം കോടിയുടെ കണക്കുകളൊക്കെ കേൾക്കുമ്പോൾ എവിടുന്ന് നടക്കാൻ എന്ന് നാം സ്വയം ചോദിക്കുന്ന കാലമുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ പഴങ്കഥയായി മാറുകയാണ്. ദേശീയപാത വികസനത്തിനായി പൊളിച്ചു മാറ്റേണ്ടി വന്ന വീടുകളും കെട്ടിടങ്ങളും എണ്ണി തിട്ടപ്പെടുത്തുക തന്നെ പ്രയാസം. അവരുടെ ഒക്കെ കണ്ണീരൊപ്പാൻ സഹായ പാക്കേജിന് ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുമുണ്ട്. അതുപോലെ നിരവധി മരങ്ങൾക്കും കോടാലി വീണു. പകരം അതിലും പത്തിരട്ടി മരങ്ങൾ വെച്ചു പിടിപ്പിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. കാസർഗോഡ് തലപ്പാടി മുതൽ തിരുവനന്തപുരം കാരോട് വരെ 600 കിലോമീറ്ററിലധികമാണ് ദേശീയപാത 6 വരിയാകുന്നത്. ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ ദീർഘദൂര വാഹനയാത്ര സുഗമമാകും. സമാന വികസനം റെയിൽ മേഖലയിലും അനിവാര്യമാണ്. നിർദ്ദിഷ്ട കേരയിൽ പദ്ധതി നടപ്പായാൽ കേരളം വേറൊരു ലെവലാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അനുദിനം പെരുകുകയാണ് നമ്മുടെ റോഡുകളിൽ വാഹനങ്ങളുടെ എണ്ണം. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണെന്ന് മുഖ്യമന്ത്രി ചോദിച്ചതും അതുകൊണ്ട് തന്നെയാണ്. ദേശീയപാതാ വികസനം, ബൈപ്പാസിൻ്റെ നിർമ്മാണം എല്ലാം ത്വരിതഗതിയിൽ എല്ലായിടത്തും പുരോഗമിക്കുന്നുണ്ട്. അത് വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കുകയും ചെയ്യാം. കണ്ണൂർ കോട്ടക്കുന്നിൽ നിന്നും ക്യാമറമാൻ പ്രിയേഷ് അഴിക്കോടിനൊപ്പം മനോജ് മയ്യിൽ, കണ്ണൂർ വിഷൻ.